ഹലോ, കേക്കണ്ടോ നിനക്ക്? ഹലോ. എടാ, ഞാൻ സീരിയസ് ആയിട്ട് പറയാറിയ, കേക്ക് ഫ്ലാറ്റ് ശരിയാവൂല. നീ പറയുന്ന പോലെ എനിക്ക് ചുമ്മാ തോന്നുന്നല്ല, നീ കേക്ക് കോമഡി അല്ല, ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്ന. ഫ്ലാറ്റിൽ എന്തോ നെഗറ്റീവ് എനിക്ക് മാത്രമല്ല, ഇപ്പൊ ആര് വന്ന് അവിടെ നിന്നാലും അവർക്ക് മനസ്സിലാവും അവിടെ എന്തോ നെഗറ്റീവ് ഉണ്ട്. എടാ, അത് മണ്ടയാ. പക്ഷെ നീ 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 ഞാൻ പറയുന്നേ കേക്ക്. ഹലോ, വെക്കല്ലേ പോലെ. ഒരു മിനിറ്റ്, എത്ര കവർ ഇത്? 5, 6, 7, 8, 9, 10, 11. ഇതൊക്കെ എടുത്ത് കളഞ്ഞെന്ന് പറഞ്ഞിട്ട് പാത്രം കഴുകിയിട്ടില്ല. നാളെ മറ്റേ ഓണറും കയറി വരും. ഈ എടാ മഹേശ്വര, നിനക്ക് എവിടെ നിന്നാ ഇത്ര ഊള ഒരു മേടിനെ കിട്ടി? ഏത് മേട്? നീ എനിക്ക് ഹയർ ചെയ്തെന്ന മേട് വേറെ ഏത്? എന്തൊക്കെ പറയണേ? എടാ, അവരാണെങ്കിൽ മെനഞ്ഞാന്ന് കുറെ വൃത്തിയാക്കി നോക്കി. ഇന്ന് അടുക്കളയിൽ പോയി നോക്കിയപ്പോ എന്റെ കവറ് പാത്രങ്ങൾ അടുക്കുന്നിരുന്നു അവിടെ ഇരുന്ന്. ഇവരെന്തുവരുത്ത് പണിയെടുത്ത് ഇവരിരുന്നു. പൈസ വയ്ക്കാൻ മാത്രം കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞെന്തോ പൈസ തരണ്ട കറക്റ്റ് ആയിട്ട്, അത് മാത്രം. നാളെ എന്റെ ഓണർ കയറി വരും. എന്താ ചെയ്യുന്നത്? അവള് മരിച്ചല്ലോ, കുറച്ചു ദിവസമായില്ലേ? രണ്ടു മൂന്ന് ദിവസമായെന്ന് ആകട്ടെ. രണ്ടു മൂന്ന് ദിവസമായെന്ന് ആകട്ടെ. வீட்டு வேலையில பார்த்தாச்சு, தேடி பார்த்தாச்சு. 2-3 ദിവസമായെന്ന് ആകട്ടെ. അവള് മരിച്ചല്ലോ. കേക്ക് ഫ്ലാറ്റ് ശരിയാവൂല.